ഞാൻ ഈ പറയുന്ന 5 കാര്യങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ഒരുപക്ഷെ അലർജിക് റൈനൈറ്റിസ് എന്ന കണ്ടീഷൻ ആവാം. 1 തുടർച്ചയായുള്ള തുമ്മല്, പ്രത്യേകിച്ച് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാല്. 2 കണ്ണിന് അനുഭവപ്പെടുന്ന ചൊറിച്ചിലും ചുവപ്പ് നിറവും. 3 തുടർച്ചയായുള്ള മൂക്കടപ്പും മൂക്കിന് ചൊറിച്ചിലും. 4 തൊണ്ടയില് ഇടയ്ക്കിടയ്ക്ക് അനുഭവപ്പെടുന്ന ചൊറിച്ചില്. 5 തൊണ്ടയില് കെട്ടിക്കിടക്കുന്ന കഫവും അത് കാരണമുള്ള ചുമയും. ഇത്രയും ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ആശങ്കപ്പെടേണ്ട. കാരണം ഹോമിയോപ്പതിയിൽ അലർജിക്ക് മികച്ച ചികിത്സ ലഭ്യമാണ്. മാത്രമല്ല കൃത്യമായ ചികിത്സയിലൂടെ അലർജി പരിപൂർണമായി മാറ്റിയെടുക്കാവുന്നതുമാണ്.